നമ്മൾ ഇന്ന് ചുമ ഇല്ലാതെ വെറും തുമ്മൽ, ചീറ്റൽ, ചിലർക്കൊരു അസുഖമാണ്, ഒരു അലർജിയുടെ അസുഖമാണ് ഈ ചീറ്റൽ എന്ന് പറയുന്നത്. എനിക്ക് ചീറ്റൽ ഉണ്ടായിട്ട് ഞാൻ ചീറ്റിയതല്ല. അപ്പൊ ചീറ്റൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചീറ്റൽ തുടങ്ങും, വൈകുന്നവരെ ഇടയ്ക്കിടയ്ക്കെല്ലാം എന്തെങ്കിലും ഒരു ഗന്ധം മണത്ത് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ തന്നെയും ഒരു അലർജിയാണ്, ഒരു പ്രത്യേകതരം അലർജിയാണ്. എന്താണ് ഇത്? കാരണം ഇത് നമ്മൾ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് നമ്മളുടെ ബ്രെയിനെയും ശ്വാസകോശത്തെയും വളരെ ദോഷം ചെയ്യുന്ന ഒന്നാണ് എന്ന് പറഞ്ഞാൽ ആസ്മയുടെ അസുഖം വരെ ഉണ്ടാകാൻ സാധ്യത ഉള്ളതാണ്. ഒരു പക്ഷെ നിസ്സാരമായ ഒരു കാരണം കൊണ്ടായിരിക്കാം ഇത് തുടങ്ങുന്നത്. അപ്പൊ ഇത് തുടക്കത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ശരീരത്തിൽ ഉണ്ടാകുന്ന ചില രോഗ പ്രതിരോധത്തിനും അല്ലെങ്കിൽ മറ്റു രോഗാണുക്കളുടെ അംശം കൂടുതലുള്ളത് കൊണ്ടും നമ്മുടെ ശരീരത്തിലുള്ള രോഗാണുക്കൾ അതിനോട് പൊരുതി ജയിക്കുവാൻ സാധ്യമാകാത്തത് കൊണ്ടും ചില സന്ദർഭങ്ങളിൽ അത് വിജയിയാക്കിക്കൊണ്ട് ഈ രോഗത്തെ മാറ്റുന്നതിന് മുമ്പ് നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളുടെയും നമ്മളുടെ ചില മാറ്റങ്ങൾ കൊണ്ടും അതിനെ അനുവദിക്കാതെ പോകുന്നത് കൊണ്ട് ഇത് നിരന്തരമായി തുടർന്നു പോകുന്നു എന്നതാണ്. പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അസുഖമുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തണുത്ത ഭക്ഷണങ്ങൾ, അത് പഴവർഗ്ഗങ്ങളായാലും ഇലക്കറികളായാലും പൊതുവെ കുറയ്ക്കുക എന്നതാണ്. പൊതുവെ കുറയ്ക്കണം. ഉച്ചയ്ക്ക് ശേഷം നമുക്കറിയാം സൺലൈറ്റ് കുറഞ്ഞു പോകുന്ന സമയമാണ്, വിറ്റാമിൻ ഡി കുറയുന്ന സമയമാണ്, ശരീരത്ത് സൂര്യപ്രകാശം അല്ലെങ്കിൽ സൺലൈറ്റ് നമ്മൾക്ക് അധികം കിട്ടാത്ത സമയമാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞതിന് ശേഷം തണുത്ത പദാർത്ഥങ്ങൾ, ഭക്ഷണങ്ങൾ ഒഴിവാക്കി കളയുക, കഴിക്കാതിരിക്കുക. അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ ഇങ്ങനെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ചെയ്യുക? നമുക്ക് ഈ ഭാഗത്ത് വല്ലാതെ ചുവടുകൾ, കണ്ണും ചുമന്ന്, കണ്ണീന്ന് വെള്ളം, മൂക്കിന്ന് വെള്ളം എല്ലാം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സംസാരിച്ചുകൊണ്ട് ആരോടെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ അങ്ങനെ ഓർത്ത് ചീറ്റിപ്പുമ്മ. കാണുന്നവരും ഭയന്നു പോകുന്ന ഇതാണ്. അത് അനുഭവിക്കുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയാം. പലരും എന്നോട് ചോദിച്ചിരുന്നു. അപ്പൊ അതിനുള്ള ഒരു ഉപായമാണ് ഞാൻ ഇപ്പൊ പെട്ടെന്ന് ഇത് നൽകാൻ കാര്യം. അതുകൊണ്ട് നമ്മൾക്കതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അധിക സമയം എടുക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് നോക്കാം. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ചാനൽ കാണുന്നവര് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അവിടെ ഒരു ബെൽ ബട്ടൺ ഉയർന്നു വരും. അതിലും ഒന്ന് പ്രസ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് നമുക്ക് അതിനുള്ള ഒരു മരുന്ന്, ഒരു ക്രിയ എന്താണ് എന്ന് നമുക്ക് നോക്കാം. നമ്മളുടെ ചില വീടുകളൊക്കെ നട്ടു വളർത്തുന്നുണ്ട്. അയ്യത്തൊക്കെ പടർന്നു നിൽക്കുന്ന അമൃത് എന്ന് പറയുന്ന ഒരു വള്ളി പോലെ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു വെറ്റിലയുടെ ആകൃതിയിലുള്ള ഒരു ഇലയാണ്. അമൃത് എന്നാണ് അതിന് പറയുന്നത്. നമ്മൾ ആ ഇല എടുത്ത് കഴിച്ചാൽ അതിന്റെ തണ്ട് ഒരു തണ്ട് പോലെയാണ് വരുന്നത്. അത് നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ ഒരു കയ്പാണ്. ഇതിന് ഏതാണ്ട് നമ്മുടെ ഒരു കൈ നീളത്തിൽ അതിന്റെ വള്ളി എടുക്കുക, ഒരു ഹസ്തത്തിന്റെ നീളത്തിൽ ഒരു വള്ളി എടുത്ത് അത് മുറിച്ച്, കത്തി കൊണ്ട് മുറിച്ചെടുത്ത് കല്ലിൽ വെച്ച് തന്നെ അത് ചതയ്ക്കണം. കല്ലിൽ വെച്ച് തന്നെ അത് ചതച്ച് അതെടുത്ത ശേഷം അത് ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ ഈ ചതച്ച ഈ തണ്ട്, ഈ അമൃത എന്ന് പറയുന്ന ഇതിന്റെ ഈ തണ്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു കലത്തിൽ, മൺകലത്തിലായിരിക്കും ഏറ്റവും നല്ലത്, മൺകലത്തിലിട്ട് അത് നന്നായി തിളപ്പിക്കുക. ചെറിയ തീയിൽ തിളപ്പിച്ച് ഒരു 1/2 ഗ്ലാസ് അല്ലെങ്കിൽ 1 ഗ്ലാസ് നമ്മൾ വെക്കുന്നതിന്റെ 1.5 ഗ്ലാസ് വെക്കുന്നതിന്റെ അല്ലെങ്കിൽ 3/4 ഗ്ലാസ്സും ആയിക്കട്ടെ, എങ്ങനെ ആയാലും 1/2 ഗ്ലാസ്സിൽ കൂടുതൽ അത് വറ്റിയിരിക്കണം. അർത്ഥാത് എങ്കിൽ മാത്രമേ അതിന്റെ മുഴുവൻ നീര് അതിലുണ്ടായിരിക്കുകയുള്ളൂ. പക്ഷെ കാലത്ത് വെറും വയറ്റിലായിരിക്കണം ഇത് കുടിക്കുന്നത്. കാലത്ത് വെറും വയറ്റിൽ കുറച്ച് ദിവസം കുടിച്ചു നോക്കുക. ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കഴിയാതെ മറ്റ് വെള്ളം കുടിക്കാൻ പാടില്ല. വെള്ളം കുടിക്കുവാണെങ്കിൽ തന്നെ അല്പം തിളപ്പിച്ചാറിയ ചൂടുവെള്ളമേ കുടിക്കാം. പിന്നെ മറ്റൊരു മരുന്ന് പറഞ്ഞുതരാം. ഇതിന് പ്രത്യേകിച്ചും ഫലപ്രദമായ 2-3 പ്രാണായാമങ്ങളുണ്ട്.
ഈ മരുന്ന് കഴിക്കുന്നതിന് പുറമെ മേമ്പടിയായി നിത്യവും ഒരു നേരമോ 2 നേരമോ ശുദ്ധിയായിരുന്ന് രാവിലെയും വൈകിട്ടും വളരെ നിസ്സാരമായ 1-2 പ്രാണായാമം കൂടി ചെയ്യുകയാണ് എങ്കിൽ, കാരണം നമ്മൾ ഈ നാസാകാരത്തിൽ നിന്നും ഈ ശ്വാസത്തെ നമ്മൾ ഇറക്കി വിടുമ്പോൾ ഈ ഭാഗത്തുണ്ടായിരിക്കുന്ന ആ നീർവീഴ്ച അല്ലെങ്കിൽ ആ നോർമലിസം നമ്മൾക്ക് മാറ്റി എടുക്കുവാൻ സാധിക്കുകയാണ്. അതാണ് ഈ പ്രാണായാമം പറയുന്നത്. കൂടാതെ മൂക്കിലെ രോമങ്ങൾ മുറിക്കുന്നവർ കത്തിയും ഇതും വെച്ച് മൂക്കിലെ രോമങ്ങൾ മുറിക്കരുത്. മൂക്കിലെ രോമം എന്ന് പറഞ്ഞാൽ തലമുടിയോ മീശയോ പോലെ കീപ്പോട്ട് എന്തായാലും വരില്ല. അങ്ങനെ വൃത്തികേടായി കാണുന്നുവെങ്കിൽ മാത്രം ഒരല്പം താഴെ, അല്ലാതെ അകത്തെ രോമം പിഴാനോ മുറിക്കാനോ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു ഉപായം പറയാം. നമ്മൾ സാധാരണ എന്തായാലും വീട്ടിൽ എപ്പോഴെങ്കിലും ദാഹിക്കുമ്പോഴൊക്കെ നമ്മൾ വെള്ളം കുടിക്കുന്നവരാണ്. നമ്മൾ ചിലർ മല്ലി വെള്ളം കുടിക്കും, ജീരക വെള്ളം കുടിക്കും, ഇങ്ങനെ പല വെള്ളങ്ങൾ കുടിക്കുന്നവരാണ്. എന്നാൽ ഇങ്ങനെ അസുഖമുള്ളവര് ഒരു കാര്യം ചെയ്യണം. അല്പം ഇഞ്ചി ചവച്ച് നമ്മളൊരു 4 ഗ്ലാസ് വെള്ളം വെക്കുവാണെങ്കിൽ അത് വറ്റിച്ച് ഒരു 2 ഗ്ലാസ് ആക്കിയിട്ട് ഒരു ഫ്ലാസ്കിൽ ഒഴിച്ച് അവിടെ വെക്കുക. നമ്മൾക്ക് ആവശ്യമുള്ളപ്പോൾ 1 ഗ്ലാസ് കുടിക്കണ്ട. അത് രാവിലെയും ഒരു ദിവസം 4-5 പ്രാവശ്യം കൂടി രാത്രി കിടക്കുന്നതിന് മുമ്പും കഴിക്കാം. ഇത് ഒരല്പാൽപ്പം, ഇത്രയും ഒരല്പാൽപ്പം ചെറിയ ഗ്ലാസ് ഒഴിച്ച് ഈ ഇഞ്ചിയുടെ വെള്ളം കുടിക്കുന്നത് വളരെ ഫലപ്രദമായിരിക്കും ഈ അസുഖത്തിന്. പ്രാണായാമം ഏതാണെന്ന് അതിന്റെ ലിങ്ക് ഞാനിപ്പോ അടുത്ത് കഴിഞ്ഞ 1-2 വീഡിയോയിൽ ഞാൻ കൊടുത്തിരുന്നതാണ്. കപാലഭാതി, അനുലോമ വിലോമം എന്നത്. ഇത് ഇരുന്ന് ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് കസേരയിൽ ഇരുന്ന് ഇതുപോലെ തന്നെ കസേരയിൽ ഇരുന്ന് ചെയ്യാവുന്ന 2 പ്രാണായാമമാണ്. ഈ പ്രാണായാമത്തെ നമ്മൾ അത്ര നിസ്സാരമായി കാണരുത്. ഇത് വളരെ ഫലപ്രദം ചെയ്യുന്നതാണ് ഇങ്ങനെയുള്ള അസുഖങ്ങൾ. നമ്മൾ സാധാരണ ഇരിക്കുന്നത് പോലെ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നട്ടെല്ലാം നിവർന്നിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇരുന്ന് കഴിഞ്ഞാൽ നെഞ്ചു കൂടി ഇരിക്കാൻ പാടില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം. നെഞ്ച്, നമ്മുടെ ലങ്സ് ഈ ഭാഗം, അതായത് കൈത്തോട് രണ്ടും നമ്മൾക്ക് അല്പം പുറകോട്ട് ഇങ്ങനെ വീതിയിലിരിക്കണം. എന്ന് വെച്ചാൽ ഞെളിഞ്ഞിരിക്കണം എന്നല്ല അർത്ഥം. നട്ടെല്ല് നിവർന്ന് തന്നെ ഇരിക്കണം. നമ്മൾ ഇരിക്കുമ്പോൾ കൈ ഇങ്ങനെ വെച്ചിട്ട് അത് ഏതെങ്കിലും ഒരു മുദ്രയിൽ, ചിന്മുദ്രയോ അല്ലെങ്കിൽ അപാന മുദ്ര, ഞാൻ എന്റെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട് അപാന മുദ്ര എങ്ങനെയാണ് ചെയ്യുന്നത്. അതിലേതെങ്കിലും ഒരു മുദ്ര ഉൾക്കൊണ്ട് കയൽ ഇങ്ങനെ വെച്ചുകൊണ്ട്, ഇപ്പൊ നമ്മൾ അനുലോമ വിലോമനമാണ് ചെയ്യുന്നത് എങ്കിൽ അതിൽ ഒരു കൈ മാത്രം ചുമ്മാതെ കാലിൽ വെച്ചാൽ മതി. ശേഷം നമ്മൾ ഏതെങ്കിലും, ഇപ്പൊ ഇന്ന വിരള വേണം എന്ന് നമുക്കതുമില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് ആദ്യം ഇടതു മൂക്കിലൂടെ, ഇപ്പൊ ഒരു പക്ഷെ നിങ്ങളുടെ ഇടതു മൂക്ക് അടഞ്ഞിരിക്കുകയാണ് എങ്കിൽ ഒന്നും ഭയക്കേണ്ട കാര്യമില്ല. ഏത് മൂക്കാണോ അടഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായി ഇരിക്കുന്നത് ആ ദ്വാരത്തിലൂടെ ആദ്യം എടുക്കണം. ഇപ്പോൾ എന്റെ വലതു മൂക്കാണ് ശ്വാസം എടുക്കാൻ അല്പം അടഞ്ഞിരിക്കുന്നത് എങ്കിൽ ഞാൻ ഇടതു മൂക്കിനെ ഒരു വിരൽ, അണിവിരലോ ഏതെങ്കിലും വിരൽ മതി. മൂക്ക് അടഞ്ഞിരിക്കണം, അതായത് രണ്ടിലൂടെ ശ്വാസം കയറരുത് എന്നതേ ഉള്ള അർത്ഥം. അപ്പോൾ ഞാൻ എന്റെ ഇടതു മൂക്ക് ഇങ്ങനെ പ്രസ് ചെയ്യും, അതായത് ഞാൻ ഇതിലൂടെ ശ്വാസം കയറാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് വലതു മൂക്കിലൂടെ ശ്വാസത്തെ ദീർഘമായി എടുക്കുക. ദീർഘമായി എടുക്കുക എന്ന് പറഞ്ഞ സാവധാനത്തിൽ ഈ ശ്വാസം എടുത്ത് നമ്മുടെ ലങ്സ് നിറഞ്ഞു കഴിയുമ്പോൾ ഒരു 3 സെക്കൻഡ് അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. ഈ 3 സെക്കൻഡ് സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ഈ തള്ളവിരൽ ഈ എടുത്ത ശ്വാസം എടുത്ത ദ്വാരത്തെ അടച്ചുകൊണ്ട് മറ്റേ ദ്വാരം നമ്മൾക്ക് തുറക്കാം. തുറന്നിട്ട് ഈ 3 സെക്കൻഡ് കഴിഞ്ഞ് ഈ എടുത്ത ശ്വാസത്തെ ഈ നാസാദ്വാരത്തിലൂടെ എങ്ങനെയാണോ നമ്മൾ എടുത്തത് അതേ സ്പീഡിൽ വിടുക. തിരിച്ച് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഏത് ദ്വാരത്തിലൂടെയാണോ ശ്വാസം വിട്ടത് ആ ദ്വാരത്തിലൂടെ വീണ്ടും അതേ സ്പീഡിൽ സാവധാനം ശ്വാസം എടുക്കുക. ശ്വാസം എടുക്കുമ്പോൾ അടുത്ത ഈ ദ്വാരം നമ്മൾ അടച്ചു പിടിച്ചിരിക്കുകയാണ്, അതുവഴി ശ്വാസം കയറാതിരിക്കാൻ. ഇതുവഴി ശ്വാസത്തെ എടുത്ത് ലങ്സ് നിറയുമ്പോൾ നെഞ്ചിന്റെ ഭാഗത്ത് ഒരു 3 സെക്കൻഡ് നമ്മൾ നിർത്തുക. നിർത്തിക്കഴിയുമ്പോൾ നമ്മൾ വീണ്ടും എന്ത് ചെയ്യും? ഈ എടുത്ത ദ്വാരം അടച്ചുകൊണ്ട് അടുത്ത ദ്വാരം തുറന്ന് അതുവഴി ശ്വാസം വിടുക. ഇപ്രകാരം തിരിച്ചും മറിച്ചും ഒരു 10 മിനിറ്റ്, നിർബന്ധമായി 10 മിനിറ്റ് നിങ്ങൾ ഈ പ്രാണായാമം ഈ തുമ്മലുള്ളവർ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ഒരാഴ്ച കൊണ്ട്
7 ദിവസം കൊണ്ട് നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും എങ്ങനെ എന്റെ ഈ അസുഖം മാറിയത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് അനുലോമ വിലോമം എന്ന പ്രാണായാമത്തിന്റെ ശക്തി എന്ന്. ഒപ്പം ഈ മരുന്നും കൂടി കഴിയണം. മറ്റൊരു ഉപകാര മരുന്നും കൂടി ഞാൻ പറയാം. അപ്രകാരം തന്നെ കപാലഭാതി ഇവിടെ കാണിച്ച വീഡിയോയ്ക്ക് ലോങ് കൂട്ടണ്ട എന്ന് വിചാരിച്ചാണ് ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. കപാലഭാതി എങ്ങനെയാണ് ചെയ്യേണ്ടത് അത് 3 വിധത്തിലുള്ള കപാലഭാതി ഞാൻ കൊടുത്തിട്ടുണ്ട് എന്റെ ചാനലിൽ വീഡിയോ. അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, അത് നിങ്ങൾ നോക്കാം. പിന്നെ ചെറുതായി ഞാനൊന്ന് കാണിച്ചാൽ പിന്നെ അടുത്ത നല്ല മറ്റൊരു മരുന്നും കൂടി. ഇതിൽ എല്ലാ മരുന്നും കൂടി എന്തായാലും ചെയ്യാൻ പോകരുത്. പ്രത്യേകിച്ചും ഏതെങ്കിലും ഒരു മരുന്ന് നിങ്ങൾ ഒരു 15 ദിവസമെങ്കിലും കഴിച്ചതിന് ശേഷം, ഇല്ലെങ്കിൽ 2 വാരം 14 ദിവസമെങ്കിലും കഴിച്ച് ഈ പ്രാണായാമമാണ് ഇമ്പോർട്ടന്റ് എന്നത് ഓർമ്മ വേണം. ഈ പ്രാണായാമത്തെ നിർബന്ധമായി ചെയ്തിരിക്കണം. കാരണം നമ്മൾക്ക് ഉള്ളിൽ കഴിക്കുന്ന മരുന്നിനോടൊപ്പം ആന്തരികമായ അവയവങ്ങൾക്കുണ്ടായ ചലനങ്ങളെയും മാറ്റങ്ങളെയും അതിന്റെ ക്ഷമത വരുത്തി കൊണ്ടുവന്നെങ്കിലേ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാം. അപ്പോൾ അടുത്ത മരുന്ന് എന്താണെന്ന് ഞാൻ പറയാം. അതായത് നമ്മൾ പാല് കുടിക്കുന്നവരായിരിക്കും, ഇല്ലെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് മാറുന്നതിന് വേണ്ടി എന്തും ചെയ്യാൻ നമ്മൾക്ക് തയ്യാറായിരിക്കും അല്ലേ. അപ്പോൾ ഒരു ഗ്ലാസ് പാല് തിളപ്പിക്കുക. പാല് തിളച്ച്, ചെറിയ തീയിൽ വേണം തിളപ്പിക്കാൻ. പാല് തിളപ്പിച്ച് നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നതിന് മുമ്പ് കടയിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉള്ളത് പൗഡർ എടുക്കരുത്. മഞ്ഞളിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, പൗഡർ വാങ്ങരുത്. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല, 100% ഞാൻ പറയാം. പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടായി ഒരു മഞ്ഞൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ അയലത്ത് എവിടെയെങ്കിലും നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഇല്ലെങ്കിൽ കടയിൽ പോയി നമുക്ക് നോക്കാം. കെമിക്കൽ അല്ലെങ്കിൽ മറ്റ് നിറങ്ങൾ പുരട്ടിയ മഞ്ഞളാകരുത്. അവിടെയും ഉണ്ട് കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ കെമിക്കൽ നമുക്ക് ശരീരത്തിന് ദോഷം ചെയ്യുന്നത്. ഇത് ഒരു പ്രതിരോധ ശക്തി, രോഗപ്രതിരോധ ശക്തിക്കുള്ളതാണ്. പ്രത്യേകിച്ചും ഈ അസുഖമുള്ളവർക്ക് നല്ലതാണ്. മഞ്ഞൾ ഒരു ചെറിയ 1 ഇഞ്ച് മതി, കൂടുതലൊന്നും ആകരുത്. ഒരേ 1 ഇഞ്ച്. 1 ഇഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു വിരലിന്റെ ഈ ഒരു വരഭാഗമാണ്. ഈ 1 ഇഞ്ച് ഉണക്കമഞ്ഞൾ കല്ലിൽ വെച്ച് പൊടിച്ചിട്ട് ആ പൊടിച്ച മഞ്ഞള് ഒപ്പം പാലിലിട്ട് തിളപ്പിക്കണം. കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടി ആകരുത്. അത് കഴിച്ചിട്ട് അല്ലെങ്കിൽ കുടിച്ചിട്ട് പിന്നെ നിങ്ങൾ പറയരുത് ഫലമുണ്ടായില്ല എന്ന്. ഞാൻ 100% ഉറപ്പ് പറയുന്നത് അത് ഉപയോഗിക്കാൻ പാടില്ല. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുഴുവനെ ഉള്ള മഞ്ഞൾ വാങ്ങുകയാണ് എങ്കിൽ തന്നെ നിങ്ങൾക്ക് ബോധ്യമുണ്ട് അതിൽ മറ്റു മായം അല്ലെങ്കിൽ കളർ പുറമെ ചേർത്തിട്ടില്ല എങ്കിൽ. കാരണം വളരെ മാരകമായ മഞ്ഞ കളറുകൾ അതിന് ചേർക്കുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. നമ്മുടെ വ്യാപാരത്തെ ദുഷിക്കുകയല്ല, മനുഷ്യജീവനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഉപകാരങ്ങൾ അനുഭവം കൊണ്ട് പറയണം. അതുകൊണ്ട് ഒരു മഞ്ഞളിന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലില്ലെങ്കിൽ അയലത്ത് എവിടെയെങ്കിലും ഉണ്ടാകും. ഒരു ഉണക്കമഞ്ഞൾ ഉണക്കി വെച്ചിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ നമ്മൾ നട്ടുപിടിപ്പിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് അല്പം മതി, കൂടുതലൊന്നും വേണ്ട. 1 ഇഞ്ച് ഉണങ്ങിയ മഞ്ഞൾ നന്നായി ഒന്ന് ഇടിച്ചിട്ട്, അതല്ല ആ ഒറിജിനൽ മഞ്ഞളിനെ ഇടിച്ചു പൊടിച്ച പൊടി ഉണ്ടെങ്കിൽ അതിൽ 1/2 സ്പൂൺ, 1 ടേബിൾ സ്പൂൺ 1/2 സ്പൂൺ അത് പൗഡറാണ് ഇടുന്നതെങ്കിൽ പാല് തിളച്ചതിന് ശേഷം നമ്മൾ വാങ്ങി ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ ആ ഒഴിച്ച ഉടൻ തന്നെ ഈ മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കിയിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. ശേഷം നമ്മൾ കുടിക്കാൻ ചെറിയ ചൂടോടെ കുടിക്കുന്ന സമയത്ത് ഒന്നുകൂടി ഇളക്കിക്കൊണ്ട് കുടിക്കുക. ഇത് രാവിലെ നമ്മൾ കുടിക്കണം. ചായ കുടിച്ചിട്ട് അതിന്റെ പുറകിന് പാല് കുടിക്കരുത്, അല്ലെങ്കിൽ ജ്യൂസ് കുടിച്ചിട്ട് അതിന്റെ പുറകിന് കഴിക്കരുത്. മറ്റു മത്സ്യമാംസങ്ങൾ കഴിച്ചിട്ടും ഇത് ചെയ്യരുത്. പ്രത്യേകിച്ചും പച്ചക്കറികൾ കൂടുതൽ ഉപയോഗിക്കുക. പിന്നെ ഞാൻ ആദ്യമേ ഒരു കാര്യം പറഞ്ഞു, പഴവർഗ്ഗങ്ങൾ, ഇലവർഗ്ഗങ്ങൾ ഇത് ഉച്ചയ്ക്ക് ശേഷം കഴിക്കരുത്. ഒരു കാരണവശാലും കഴിവതും കുറച്ചു സമയത്തേക്ക് തണുത്ത പദാർത്ഥങ്ങൾ, അതായത് പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്ന് കഴിക്കരുത് എന്നല്ല, ഉച്ചയ്ക്ക് ശേഷം കഴിക്കരുത്. ഇലക്കറികൾ തണുത്തത് ഫ്രിഡ്ജിൽ വെച്ച ഒരു സാധനം കഴിക്കാൻ പാടില്ല ഈ രോഗമുള്ളവർ. എങ്കിൽ തീർച്ചയായിട്ടും ഇത് മാറിക്കും. അതുപോലെ ഈ മഞ്ഞൾപ്പൊടി ഇട്ട പാല് പ്രത്യേകം ശ്രദ്ധിക്കുക. മഞ്ഞൾ ഒറിജിനൽ ആയിരിക്കണം. അത് കാലത്തും വൈകിട്ടും കുടിക്കാൻ കഴിയുമെങ്കിൽ കുടിക്കുക, ഇല്ലെങ്കിൽ കാലത്തോ ഇല്ലെങ്കിൽ വൈകിട്ട് കിടക്കുന്നതിന് മുമ്പോ കഴിച്ചാൽ മതി. പിന്നെ ഒരു മുദ്ര കൂടി, വളരെ പ്രധാനപ്പെട്ട ഒരു മുദ്രയാണ് ഞാൻ പറയുന്നത്, ലിംഗമുദ്ര എന്ന് നമ്മൾ പറയും. യോഗയിൽ അറിയുമായിരിക്കും ചിലർക്ക്. വളരെ പ്രയോജനമുള്ള ഒരു മുദ്രയാണ്. ഞാൻ ആദ്യമേ അനുലോമ വിലോമം, പിന്നെ ഞാൻ ഒരു ലിങ്ക് കൊടുക്കാമെന്ന് പറഞ്ഞു, കപാലഭാതിയുടെ ഇതും ഇതിന് ഏറ്റവും പ്രയോജനമുള്ളതാണ്. എന്നാൽ ഈ കപാലഭാതി ചെയ്യുമ്പോൾ
അതിനേക്കാൾ കൂടുതൽ പ്രയോജനം ചെയ്യുന്ന ഒരു മുദ്രയാണ് ലിംഗമുദ്ര. നമുക്കറിയാം, നമ്മൾ തണുപ്പൊക്കെ വരുമ്പോഴും അല്ലാത്തപ്പോഴും നമ്മൾ കൈ ഇങ്ങനെ കോർത്ത് വെക്കാറുണ്ട്, ഇല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഈ ഇടത് കൈ നൂത്ത് പിടിച്ചുകൊണ്ട് വലത് കൈയെ കോർക്കുക. കോർത്ത് കഴിഞ്ഞാൽ വലത് കൈയുടെ എല്ലാ വിരലുകളും മടക്കി കഴിഞ്ഞാൽ വലത് കൈയുടെ പെരുവിരലും നമ്മൾ മടക്കി വെക്കണം. എന്നാൽ ഇടത് കൈയുടെ പെരുവിരൽ ഇങ്ങനെ ഇരിക്കും. ഈ മുദ്രയാണ് ലിംഗമുദ്ര എന്ന് പറയും. ഇത് കണ്ടോ, ഇത് ലിംഗമുദ്ര. ഈ മുദ്രയിൽ നമ്മൾ കൈ മുറുകെ പിടിക്കുക. കൈക്കകത്തേക്ക് ശ്വാസത്തെ തിരിച്ചു കയറാനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കരുത്. നമ്മൾ മുറുകെ എന്ന് വെച്ചാൽ മുറുകി പിടിച്ച് നമ്മൾ ശ്വാസം മുട്ടിപ്പോകരുത്. കയ്യിലേക്ക് വായു കയറാതെ അടക്കി മുറുക്ക പിടിക്കുക. അതായത് നമ്മൾ ഈ മുറുക്കി പിടിച്ചിരിക്കുമ്പോൾ നമ്മൾ 10 മിനിറ്റ് ഈ കൈ ഇങ്ങനെ പിടിച്ചിരിക്കണം. ബലം പിടിച്ചിരിക്കേണ്ട, കൈ ഇങ്ങനെ അമർത്തിയാൽ മാത്രം മതി. ഇരുന്നുകൊണ്ട് നമ്മൾ മടിയിൽ ഇങ്ങനെ കൈവച്ചുകൊണ്ട് ഈ വിരൽ മുകളിലേക്ക് ഇരിക്കണം. ലിംഗമുദ്ര കൈവച്ചുകൊണ്ട് നമ്മൾ സാധാരണ രീതിയിലുള്ള ശ്വാസോച്ഛ്വാസം 10 മിനിറ്റ് വരെ ശ്രദ്ധിക്കണം. ഈ കൈ തുറന്നു പോകരുത്. ഈ കൈക്കകത്തേക്ക് ചൂടുണ്ടാകുമ്പോൾ ഈ ചൂട് നമ്മളുടെ പിറ്റ്യൂട്ടറി മുതൽ ഈ ഭാഗത്തേക്ക് ചെന്നെത്തിക്കൊണ്ട് നമ്മൾ ഈ അലർജിക്ക് ഗുണം ചെയ്യുന്നതിന് വേണ്ടി പറഞ്ഞത്, ഈ കൈ വെക്കുമ്പോൾ നിസാര കാര്യമില്ല. ഈ മുദ്രയിൽ നിൽക്കുമ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് ഞാൻ പിന്നീട് വിശദമായി പറയാം. ഇപ്പോൾ രോഗത്തിന് വേണ്ടി മാത്രം പറയുവാണ്, ഈ തുമ്മലിന്റെ അസുഖത്തിന് വേണ്ടി. അപ്പോൾ ഈ മുദ്രയിൽ ഇരുന്നുകൊണ്ട് നമ്മൾ സാധാരണ രീതിയിലുള്ള ശ്വാസോച്ഛ്വാസം നമ്മൾ എടുക്കുമ്പോൾ നട്ടെല്ലൊന്ന് ഉയർന്നിരിക്കുക. ഏതൊരു ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോഴും നമ്മൾ അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ നട്ടെല്ല് നിവർന്നിരിക്കണം എന്നത് നിർബന്ധമാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ കയറി ഇരിക്കാനല്ല, സാധാരണ ഇരിക്കുന്ന പോലെ ഇരുന്നുകൊണ്ട്, അത് താഴെ ഇരിക്കാൻ വയ്യാത്ത ഒരു കസേരയിൽ ഇരുന്നാൽ മതി. ഈ പ്രകാരം കസേരയിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ഈ മുദ്രയിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കൈ രണ്ടും കാൽത്തുളയിൽ വെച്ചുകൊണ്ട് നേരെ ഇരുന്നുകൊണ്ട് എടുക്കുന്ന ശ്വാസത്തെ ഒരു 3 സെക്കൻഡെങ്കിലും നമ്മൾ ശ്വാസം എടുത്തു ഈ നെഞ്ചിൽ നിർത്തുക. നിർത്തിയതിനു ശേഷം നമ്മളിവിടെ നിർത്താൻ പറയുന്നതിന്റെ ലക്ഷ്യം മറ്റൊന്നുമല്ല. നമ്മളിവിടെ ശ്വാസം നിർത്തുമ്പോൾ അത് ഓട്ടോമാറ്റിക് നമ്മൾ അറിയാതെ തന്നെ താഴേക്ക് പോകും. നമ്മുടെ പൊക്കിൾ ഭാഗം വരെ അത് എത്തും. അവിടെ എത്തുന്ന ഒരു അനുഭൂതി ഉണ്ടാകണം നമുക്ക്. ആ 3 സെക്കൻഡ് കഴിയുമ്പോൾ തിരികെ അതേ സ്പീഡിൽ നമ്മൾ ശ്വാസം ഒരുപാട് നേരം പിടിച്ചുള്ളിൽ വെക്കരുത്. വെച്ച് കഴിഞ്ഞ് നമ്മൾ വിടുമ്പോൾ പൊത്തോന്ന് പറഞ്ഞ ഒറ്റയടിക്ക് അങ്ങ് പോകും. അതുകൊണ്ട് നമുക്ക് ഗുണം കിട്ടില്ല. അതിനോട് സാവധാനം ശ്വാസം നമ്മൾ എപ്രകാരം എടുക്കുന്നു, കേവലം 3 സെക്കൻഡാണ് നമ്മളിവിടെ വെക്കുന്നത്, അത്രയേ ഉള്ളൂ. ഈ സെക്കൻഡ് കഴിഞ്ഞാൽ എപ്രകാരം നമ്മൾ എടുത്തു അപ്രകാരം ആ ശ്വാസത്തെ തിരികെ വിടുക. ഇതും 10 മിനിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അതിന്റെ എഫക്ട് നമ്മുടെ ഉള്ളിൽ ഏൽക്കുള്ളൂ. 1 മിനിറ്റോ 2 മിനിറ്റോ ഉള്ളെങ്കിൽ 2 ശ്വാസം എടുത്തത് കൊണ്ട് ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. അത് പ്രത്യേകം നമ്മൾ ഇതൊന്നും വലിയ ആനക്കാര്യമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇത് നമ്മൾ വിചാരിക്കുന്ന നിസ്സാരമായ കാര്യമാണ്. പക്ഷെ ചെയ്യേണ്ട രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അത്ഭുതം ചെയ്യുന്നവന് അപ്പോഴേ അറിയുള്ളൂ അതിന്റെ അനുഭവം. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ചെയ്തു നോക്കിയതിന് ശേഷം ഇതിന്റെ ഗുണം നിങ്ങൾക്കുണ്ടായി 2 ആഴ്ച സമയം ഞാൻ തരികയാണ്. 2 ആഴ്ച 14 ദിവസം 15 ദിവസം. ഈ 15 ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിൽ ഔഷധങ്ങളിൽ ഏതെങ്കിലും ഒന്ന്, പക്ഷെ പ്രാണായാമം നിർബന്ധമാണ്, ചെയ്തു നോക്കിയിട്ട് 100% നിങ്ങൾക്ക് ഇതിന് മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പുവാണ്. നിങ്ങൾ പറയും, എടാ ഇവൻ ഇത് എന്താണ് പറഞ്ഞത്, എന്തൊരു അത്ഭുതമാണ്, ഇത്രയും നാൾ നിസ്സാരമായാണല്ലോ നിങ്ങൾക്ക് തോന്നിപ്പോയിരിക്കും. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരത്തേക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമസ്കാരം.